പേരെന്നമ്മാ? ഷബീദ്. സബിദാ? ആ. സബീദ് എന്താ പട്ടി? എന്താ പട്ടിയാ? എന്താ പട്ടിന്നല്ലേ കാക്ക, എന്താ പറ്റിയ? വയറ്റില് ഭയങ്കര വേദന. പണിയുണ്ടാ? പണി ഇപ്പൊ വളരെ കുറവ്, എല്ലായിടത്തും ഇന്ത്യക്കാറല്ലേ. പണിയല്ല, പനി ഉണ്ടാവും. പനി ആ പനിയുണ്ടാ? അതുണ്ട്. ഇവിടെ പേനുണ്ടാ? പേന് തലയല്ലേ, വയറ്റിലുണ്ടാവും. പേനല്ല, പെയിന്, വേദന വേദന. ഉണ്ടാ? ശോധന മഞ്ഞ കളറിൽ പോണുണ്ടാ? ശോഭന ഇന്നലെ നീലക്കള്ള ചുരിദാറിട്ടാണ്. ഇന്നെന്താ എനിക്കറിയാം, നീ കണ്ടിനാ? ഞാൻ കണ്ടിട്ടില്ല. ലൂസ് മോഷൻ ഉണ്ടാ? മഞ്ഞ കളറില്, യെല്ലോ കളറില് തൂറ്റല്. ലൂസുണ്ട്. നല്ല വളിയുണ്ടാ? പരിപ്പും വയറും കൂട്ടി കുറേശ്ശെ പണി പോകും. അതല്ലപ്പാ, സ്മോക്ക് ഉണ്ടാ? എന്നാ ഇത്